അസ്സലാമു ഷൊയ്ബാണ്. മണ്ണാർക്കാട്ട് നിന്ന് ഏകദേശം 25 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വട്ടപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ എത്ര ആൾക്കാരത് കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. കണ്ടിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഒരു പ്രാവശ്യം അവിടെ പോയിട്ട് അത് കാണണം. അത്രയ്ക്ക് സൂപ്പർ സ്ഥലമാണ്. കാടിൻ്റെ ഉള്ളിൽ ഈ പാറയുടെ ഇടയിൽ കൂടി വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ അതിങ്ങനെ പോകണം. അവിടെ അത് കാണണം. അത് അനുഭവിക്കണം. അവിടെ പോയിട്ട് കാണലല്ല, അവിടെ പോയി അനുഭവിക്കലാണ്. അത്രയ്ക്ക് സൂപ്പർ സ്ഥലമാണത്. നമുക്ക് 3 വഴി കൂടി ഇവിടെ എത്തിച്ചേരാം. അതിൽ നമുക്ക് മണ്ണാർക്കാട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാർക്ക് ചെറുക്കപ്പടി അല്ലെങ്കിൽ മുതുകുറിശി, അതാണ് ബെറ്റർ ചോയ്സ്. അതിൽ മുതുകുറിശിയാണ് ഞങ്ങൾ പോയത്. അതാണ് നല്ല ചോയ്സ്. കാരണം നല്ല റോഡാണ്, സൂപ്പർ റോഡാണ്. ചെറുക്കപ്പടി ഷോക്കാണ്. പാലക്കാട് നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എടക്കുറിശി വഴി കയറാം. എടക്കുറിശി വഴി പോകുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു ചുരം റോഡാണ്, ഒരു മിനി ചുരമാണത്. അത് അവിടെ നിന്ന് ആ എടക്കുറിശിയിൽ നിന്ന് കയറുന്നതോടുകൂടി അവർക്ക് യാത്രയുടെ ആ വൈബ് കിട്ടും. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ആ ഒരു യാത്ര. അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ പറ്റ മോശമല്ല, വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്. ഞങ്ങൾ പോണ സമയത്ത് ഇവിടെ തച്ചമ്പാറ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തച്ചമ്പാറന്ന് കയറിയ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റോഡായിരുന്നു, സൂപ്പർ റോഡ്. പിന്നെ പോകുമ്പോൾ തന്നെ ആ ആകാശത്തിൻ്റെ ഒരു നമുക്ക് ഫുള്ള് ഞങ്ങൾ അങ്ങോട്ട് പോണ സമയത്ത് നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു പ്രകൃതി എന്ന് പറഞ്ഞാൽ. ആകാശം ഭയങ്കര ക്ലീനായിട്ട്, നല്ല ചൂടുള്ള സമയത്ത് ഉച്ച സമയത്താണ് ഞങ്ങൾ പോണത്. ആ സമയത്ത് നല്ല കാറ്റ്, ഭയങ്കര ആസ്വദിച്ചിട്ടാണ് പോയിട്ടുള്ളത്. 2 സൈഡ് ഈ പച്ചപ്പ് കാണുക, പിന്നെ അതുപോലെ തെങ്ങ്, കഴുങ്ങ്, അങ്ങനെയുള്ള കൃഷികൾ. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ കൂടി പോകുമ്പോൾ കിട്ടുന്നൊരു കാറ്റുണ്ടല്ലോ, ഒരു തണുത്ത കാറ്റ്, ചൂടിനല്ലാതാക്കാനുള്ളൊരു കാറ്റ് അവിടെ നിന്ന് കിട്ടുക. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ റൂട്ടിൽ ഞങ്ങൾ പോയി. സൈക്കിൾ ക്ലബ്ബുകാർ സൈക്ലിങ്ങിനൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ റോഡിൻ്റെ ഒരു ഗുണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആളുകൾ രാവിലെ സൈക്ലിങ്ങിനൊക്കെ പോണ ഒരു സ്ഥലമാണ്. അതായത് തച്ചമ്പാറന്ന് കയറി നേരെ മുതുകുറിശി, പിച്ചളമുണ്ട ആ റൂട്ട് പോയിട്ട് ആ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ആ സൈഡിൽ ആ വ്യൂവിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു ഫിനിഷിങ് കൊണ്ട് കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, കാഞ്ഞിരപ്പുഴ ഡാം ഇപ്പോൾ ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പോകുന്ന ആൾക്കാർക്കും ഏറ്റവും നല്ല വഴി തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വട്ടപ്പാറ പോണ സമയത്ത് നമ്മൾ താഴ്ന്ന എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കയ്യിൽ കരുതണം. അതായത് നമ്മൾ കുറച്ച് സമയം അവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും താഴ്ന്ന് വാങ്ങണം. അവിടെ ഒന്നും വാങ്ങാനും അതിൻ്റെ അടുത്ത് പരിസര പ്രദേശങ്ങളിലൊന്നും കിട്ടില്ല. ഈ റൂട്ട് നേരെ പോയിട്ട് പിച്ചളമുണ്ട്, നമ്മൾ ആ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ടാണ് ഇത് എന്ത് ചെയ്യുക, എത്തിച്ചേരുക. ആ ഒരു ഡാമിൻ്റെ കനാല് പോണ വഴിയുണ്ട്, അവിടേക്കാണ് ഈ റൂട്ട് നേരെ പോയിട്ട് കയറി ചെല്ലുക. അത് ഭയങ്കര സൂപ്പർ വൈബാട്ടോ. ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ നല്ല ഫീലാണ്. കാരണം ഈ പച്ചപ്പുണ്ടല്ലോ, നമ്മളെ ഈ മലയാള നാടിൻ്റെ പച്ചപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് ആസ്വദിക്കാം. അതന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ റൂട്ടിൻ്റെ പ്രത്യേകത. റോഡ് നല്ലതാവുക, ഇതിൻ്റെ ഒരു 2 സൈഡും നല്ലതാവുക, ഇതിൻ്റെ നമ്മളെ കാഴ്ച നല്ലതാവുക എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. അതിൽ ഈ തെങ്ങും പിന്നെ തെങ്ങിൻ തോട്ടമൊക്കെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് തെങ്ങിൻ തോട്ടം. നല്ല കൃഷിയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാർ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഹൈവേന്ന് നമ്മൾ നേരെ കയറുന്നത് കനാൽ റോട്ടുമ്മക്കാണ്. കനാൽ റോഡ് നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അപ്പോൾ അതിൻ്റെ കനാൽ റോഡാണ്. അത് നല്ല രസമാട്ടോ, അതിൽ കൂടിയുള്ള യാത്ര ഭയങ്കര രസമാണ്. ഈ സൈഡിൽ കനാൽ ഒക്കെ ആയിട്ട് ആകാശമാണ് ഞെട്ടിച്ച് കളഞ്ഞത്. എന്താ പറയുക, ഭയങ്കര ഒരു ഫീൽ വന്നത് ആകാശമാണ്, വേറെ ലെവലായിട്ട് നിൽക്കണത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഡാമിൻ്റെ സൈഡിലെത്തിയപ്പോൾ അവിടെ ഷട്ടർ തുറന്നിട്ടുണ്ട്. പിന്നെ ആ കാഴ്ച ഒന്ന് കാണാൻ കരുതിയിട്ട് അവിടെ പോയി. അവിടെ പോയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഡാമിൻ്റെ ഷട്ടർ തുറന്ന് കാണാൻ. ഡാമിൻ്റെ ഉള്ളിലത്തെ പാർക്കിൽ ഇപ്പോഴും പണി നടക്കുകയാണ്, അതിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അത് എന്നും തീരൂല, എപ്പോഴും അതിൻ്റെ ഉള്ളിൽ പണിയാണ്. അത് നമ്മളൊക്കെ ചെറുപ്പകാലത്തൊക്കെ അവിടെ ഭയങ്കര സെറ്റപ്പായിട്ട് നല്ല രസമായിരുന്നു. അത് തുടങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടാകും. പെരുന്നാളൊക്കെ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോകാറുണ്ട്, ഭയങ്കര ഫുള്ളായിട്ട് ആൾക്കാർ നിന്ന്. പെരുന്നാൾ, ഓണം, ക്രിസ്മസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ ആളായിരുന്നു. ഡാം തുറന്ന കാഴ്ച എന്തായാലും വഴിയാണല്ലോ, അപ്പോൾ അതൊന്ന് പോയി കണ്ട് നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ രസം കേട്ടോ, പാലിൻ്റെ കളറാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അധിക സമയം അവിടെ നിന്നില്ല, കാരണം നമ്മൾ ടൈം വൈകിട്ടാണല്ലോ ഇറങ്ങിയത്. നമ്മൾ നേരെ പിന്നെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഡാമിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്, പാലക്കയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അതും ആ റോഡ് അതും ഭയങ്കര രസമാണ്. നമുക്ക് ഈ യാത്രയിൽ നമ്മൾ ട്രാവലിങ് തുടങ്ങിയത് മുതൽ നമുക്ക് ആ എത്തുന്ന വരെ അതിൻ്റെ ഒരു ആസ്വാദനം നമുക്ക് മാറില്ല. നമുക്ക് ആ ഒരു സ്ഥലം, ആ സ്പോട്ട് മാത്രമല്ല, നമുക്ക് ആ പോകുന്ന യാത്ര കൂടി നമുക്ക് എന്ത് ചെയ്യാം, എൻജോയ് ചെയ്യാം, ഭയങ്കര എൻജോയ് ചെയ്ത് പോകാം. അപ്പോൾ ആ വരക്കല്ല് ഇങ്ങനെ കാണുന്നുണ്ട്, വരക്കല്ല് അതിൻ്റെ മുകളിൽ കയറത്രേ. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ മുകളിൽ കയറാം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതൊരു പ്രാവശ്യം പോയിട്ട് അതൊന്ന് കയറണം. അതിൻ്റെ
പറഞ്ഞിട്ട് ഏതോ ഒരു ഭാഗത്ത് കൂടി കയറാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ വ്യൂ പോയിൻ്റ് ഉണ്ട് ചർച്ചിൻ്റെ മുമ്പിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ നിന്ന് കയറണം. ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് എടുക്കണം എന്ന് എന്തായാലും തിരിച്ചു വരുമ്പോൾ എടുക്കാം എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. കാരണം ഈ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടില്ല, അവിടേക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ വ്യൂ പോയിന്റിൽ നിർത്തിയില്ല. അവിടെ കുറേ ആൾക്കാർ വീഡിയോ എടുക്കണു, ഫോട്ടോ എടുക്കണു ഒക്കെ ചെയ്യുന്നുണ്ട്. വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. നമ്മളെന്ത് ചെയ്തു, നേരെ സ്ട്രൈറ്റ് പാലക്കയം വീണ്ടും പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ റോഡിന് വീതി കുറവാട്ടോ. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കണം. കാരണം അവിടെയുള്ള ലോക്കൽ ആളുകളൊക്കെ വരുന്ന സമയത്ത് അവിടെ വണ്ടി വരുമ്പോൾ ഭയങ്കര സ്പീഡിൽ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സൈഡ് നോക്കി ഓടിക്കുക, ശ്രദ്ധിച്ച് ഓടിക്കുക. ഡാമിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ പോണത്. അതിൻ്റെ ഇടയിൽ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അതായത് ഈ റോഡിലേക്ക് ഇങ്ങനെ വന്നിട്ടുള്ള ചെറിയ അരുവികൾ. ഈ അരുവികളൊക്കെ ഭയങ്കര ഭംഗി കേട്ടോ. അതായത് ചെറിയ വെള്ളങ്ങൾ ഇങ്ങനെ വരിക സൈഡിൽ നിന്ന്. എന്നിട്ട് ആ റോഡ് ചില ഭാഗത്ത് റോഡിൽ കൂടെ, അല്ലെങ്കിൽ അല്ലാത്ത താഴ്ഭാഗത്ത് കൂടെ. വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ്. പ്രളയ സമയത്ത് ഈ വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് അധികമാവും. അതായത് ഈ ഭാഗത്ത് കൂടി ഇതിൻ്റെ മുകളിൽ കൂടിയും ഒക്കെ എന്തായിരുന്നു, നല്ല ദുരന്തമായിരുന്നു, വൻ ദുരന്തമായിരുന്നു. വെള്ളമൊക്കെ വന്നിട്ട് ആകെ ഭീകരാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം, അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട് ആ സമയത്ത്. പക്ഷേ ഈ മഴയൊന്നും ഇല്ലാത്ത സമയത്ത്, ഈ മഴ പെയ്ത് കഴിഞ്ഞ സമയം, അങ്ങനെയുള്ള സമയത്തൊക്കെ അത് വേറെ വൈബാണ്. നമ്മൾ പാലക്കയം എത്തി. പാലക്കയം സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇടത്തേക്കാണ് തിരിയേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ ഇടക്കുറിശ്ശിയിൽ നിന്ന് വരികയാണെങ്കിലും നമ്മളിവിടെ എത്തിച്ചേരുക. ചെറുക്കപ്പടി വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കാഞ്ഞിരപ്പുഴ ആ ഭാഗത്ത് നിന്ന് ഈ രണ്ട് റോഡും ജോയിൻ്റ് ആവും. പാലക്കയം വന്ന പോലെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. കടകളൊന്നും തുറന്നിട്ടില്ല. ഞായറാഴ്ച പാലക്കയത്തിന് പ്രത്യേകത ഉണ്ട്, കടകളൊന്നും തുറക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ പാലക്കയത്തിന് എന്ത് ചെയ്യരുത്, ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അതിൻ്റെ മുമ്പിൽ നിന്ന് വാങ്ങണം. എന്തെങ്കിലും കഴിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഇല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് വാങ്ങണം. പാലക്കയത്ത് ചിലപ്പോൾ അങ്ങനെ പിന്നെ കട ഉണ്ടാവില്ല, ഞായറാഴ്ച ഉണ്ടാവില്ല. ഞായറാഴ്ച അവധിയാണ്, ശരിക്ക് അവധി പ്രഖ്യാപിച്ച നാളാണ് പാലക്കയം. അങ്ങനെ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ പാലക്കയം കഴിഞ്ഞാൽ നമ്മൾ ശിരുവാണി റൂട്ടിലാണ് പിന്നെ പോകേണ്ടത്. അതായത് അവിടുന്ന് ശിങ്കപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ അവിടേക്കാണ് 12 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പാലക്കയത്തുനിന്ന് ഈ പറയുന്ന സ്ഥലത്തേക്ക്. അവിടേക്കാണ് നമുക്ക് എത്തിപ്പെടുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കയറുന്ന സമയത്ത് റോഡ് വീതി കുറവാണ്, ഒരുപാട് വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു വൈൽഡ് ഫീൽ കിട്ടി. അതായത് നല്ല കാടിൻ്റെ ഒരു ഫീൽ കിട്ടി. ശരിക്കും രണ്ട് സൈഡ് കാടല്ല കേട്ടോ, റബ്ബർ തോട്ടമാണ്. പിന്നെ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറം കാടാണ്. അതിൻ്റെ ഇടയിൽ കൂടി വളരെ വീതി കുറഞ്ഞ റോഡാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമ്മൾ മുമ്പ് വന്നതിനേക്കാളും റോഡിൻ്റെ വീതി കുറയാണ്. റോഡിന് വലിയ മോശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾക്ക് കുറച്ച് സ്പീഡിലൊക്കെ പോകണം തോന്നും, പോകരുത്. കാരണം വേറെ വണ്ടികൾ നല്ല വരവ് വന്നു കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ വാഹനങ്ങളായിട്ട് കയറാത്തതുകൊണ്ടാണ് അവിടെ ആക്സിഡൻ്റ് ഇല്ലാത്തത്. പിന്നെ നല്ല റോഡുമാണ്, നല്ല ഭംഗിയുള്ള റോഡാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അത് ആസ്വദിച്ച് പതുക്കെ പോവാം. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇവിടെ ഒരു നല്ല സൂപ്പർ ഒരു വീട് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ വീട് എന്ന് പറഞ്ഞാൽ ആ ഒരു വീടിൻ്റെ അല്ല, ആ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് ആ വീടിൻ്റെയാണ്. നല്ല ഭംഗിയുള്ളൊരു വീട്. എനിക്ക് ഇറങ്ങിയിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു വീടിൻ്റെ, പക്ഷേ അതിന് കഴിഞ്ഞില്ല. കാരണം ഇപ്പോൾ വീട്ടുകാരെ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാൻ നിന്നില്ല. നല്ല ഭംഗിയുള്ള വീട്. അതായത് ആ റോട്ടിൽ നിന്ന് കുറച്ചുകൂടി കയറ്റി ആ ഒരു പ്രകൃതിനെ ഫുള്ളായിട്ട് ഉൾക്കൊണ്ടൊരു വീടാണ്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ ഈ സെയിം ഫീൽ തന്നെയാണ്. ഈ തെങ്ങ്, റബ്ബർ ഇതന്നെയാണ് അവിടെ കാര്യമായിട്ട് കാണാനുള്ളത്. ഇവിടെ ഇതിൻ്റെ കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാമിൽ ഈ റീൽസൊക്കെ ഇടാനൊക്കെ ഇതാണോ, ഈ തോട്ടപ്പയറിൻ്റെ ഇടയിൽ കൂടി, തോട്ടപ്പയറാണ്, രണ്ട് സൈഡ് തോട്ടപ്പയറാണ്. ഈ കാടും ഒന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് തോട്ടപ്പയർ ഇട്ടിക്കണം. അതിൻ്റെ ഇടയിൽ കൂടി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിരുന്നു. ചെറുക്കന്മാർ, ചുള്ളൻ ചെക്കന്മാർ വന്നിരുന്നു. അവിടെ ഫോട്ടോ എടുക്കണു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമാട്ടത്. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ സമയമല്ല. കാരണം നമ്മൾ ഈ സ്പോട്ടിലേക്ക് നമുക്ക് എത്തണം. കാരണം അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് നമുക്കറിയില്ലോ. നമ്മൾ ഒരു പ്രാവശ്യം പോയ സ്ഥലമാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവും. അതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെച്ച് പിടിക്കുകയാണ്. നേരെ നമ്മൾ ചെല്ലണത് ചെക്ക് പോയിൻറ്റിൻ്റെ അവിടേക്കാണ്. ശിരുവാണിയിലുള്ള ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ശിരുവാണി ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ എൻട്രൻസ് ഇല്ല. ശിരുവാണിക്ക് ഇപ്പോൾ എൻട്രൻസ് ഇല്ല. 3 വർഷമായിട്ട് അവിടേക്ക് ഇപ്പോൾ ആളെ കയറ്റി വിടുന്നില്ല. അവിടെ ആ റോഡ് പ്രശ്നമായ കാരണം ഇവിടുന്ന് നമ്മൾ വലത് ഭാഗത്തേക്കാണ് തിരിയേണ്ടത്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് വലത് ഭാഗത്തേക്ക്. വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല. ചെക്ക് പോയിൻ്റ് ഈ ഭാഗത്തേക്കുള്ളതല്ല. അവിടെ ഒരു ചെറിയൊരു കൊക്കയും അങ്ങനത്തെ ഒരു വൈബാണ് അവിടെ. അങ്ങനെ നമുക്ക് കുറച്ച് ദൂരം അവിടെ നിന്ന് പോകാണ്ട്. ഏകദേശം ഒരു 2 കിലോമീറ്റർ ഏകദേശം 2 കിലോമീറ്റർ പോകാണ്ടാവും. അത് കുറച്ച് ഭാഗം ഇങ്ങനെ കോൺക്രീറ്റ് റോഡാണ്. കുഴപ്പമില്ല. ഇതിനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൈക്ക് അല്ലെങ്കിൽ നല്ല വീൽ ബേസുള്ള വണ്ടികളൊട്ടേക്ക് വരാനായിട്ടുള്ളൂ. കുറച്ച് ഭാഗം ഓഫ് റോഡ് വരുന്നുണ്ട്. ഓഫ് റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാറോട്ടൊക്കെ വന്ന് എന്തായാലും അടി തട്ടും. ചെറിയ കാറോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും അടി തട്ടും, അത് ഉറപ്പാണ്.
അപ്പോൾ അത്യാവശ്യം ഒരു വീൽ ബേസുള്ള വണ്ടിയാണ്, 4 വീലർ ആണെങ്കിൽ. ബൈക്കാണെങ്കിൽ ഏത് ബൈക്കാണെങ്കിലും പോകും, കുഴപ്പമില്ല. ഇത് ഇപ്രാവശ്യം മഴ പെയ്തിട്ട് മണ്ണിടിഞ്ഞാണെന്നാണ് പറഞ്ഞത് അവിടെ ഒരാളെത്തി ചോദിച്ച സമയത്ത്. അതായത് മണ്ണ് വന്നിട്ട് വെള്ളത്തിൽ കൂടി വന്ന മണ്ണാണ്. അങ്ങനെ ഈ റോഡ് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മോശമാണ്, ഈ കല്ലും അങ്ങനത്തെയൊക്കെ റോഡാണ്. അവിടെ എത്തിയിട്ട് ഞാൻ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ പിടിച്ചു. ഇത് ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ നോക്കുമ്പോൾ എനിക്കിതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ഫീല് കിട്ടുന്നില്ല. ഞാൻ അവിടുന്ന് പോയിട്ട് ഒരു പുഴ വരുന്നുണ്ട്, ചോല വരുന്നുണ്ട്, ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റോഡിൽ തന്നെ ഒരു ചോല കാണും. അതിൻ്റെ തൊട്ടടുത്ത് വണ്ടി നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഷൂ ഒക്കെ ഇട്ടിക്കണെന്ന് വെച്ചാൽ അത് അഴിച്ചിട്ട് ഷൂ നനയാതെ എന്ത് ചെയ്യുക, പോവുക. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്, വളരെ കുറച്ച് നടക്കാനുള്ളൂ. അത് നടന്ന് പതുക്കെ ആ ഒരു മരം വീണ്ടുണ്ട് അവിടെ, അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടന്നിട്ട് പതുക്കെ നമ്മൾ എന്ത് ചെയ്തു അങ്ങനെ പോകുമ്പോൾ ദൂരെ അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഈ വെള്ളം ചാടുന്നതിൻ്റെ. അപ്പോൾ ഇങ്ങനെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു ഫീല്, ഒരു ഭയങ്കര ഫീല്. ആ വെള്ളത്തിൻ്റെ സൗണ്ടും ഈ സംഗതികളൊക്കെ കേട്ട് ഭയങ്കര ഫീല്. അങ്ങനെ എന്ത് ചെയ്തു, പതുക്കെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ നടന്ന് ചെന്ന് അതിന് ആ സാധനം അവിടെ ആ ഒരു സാധനം കണ്ടപ്പോൾ എന്താ പറയുക, എനിക്കിത് ഞാനൊക്കെ ഭയങ്കരമായിട്ട് കൂക്കുക ചെയ്ത്, അത്രക്ക് ഭയങ്കര ഫീല്. കാരണം ഈ മലയുടെ ഉള്ളിൽ ഈ വെള്ളത്തിലൊന്നും ആരും തൊട്ടിട്ടില്ല, നമ്മളാണ് ആദ്യമായിട്ട് ആ വെള്ളത്തിൽ തൊടുന്നത്. ആ പ്രകൃതിയുടെ ആ ഒരു ഫസ്റ്റ് ടച്ച് നമുക്കാണ് കിട്ടുന്നത്. ആ വെള്ളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മുഖം കഴിക്കും. ഒരിക്കലും ഇവിടെ കുളിക്കരുത് കേട്ടോ, അത് പ്രത്യേകം പറയാം. ഇവിടെ കുളിക്കണം അങ്ങനെയുള്ള സാഹസത്തിനൊന്നും മുതിരരുത്. ഇത് കാണുക, എൻജോയ് ചെയ്യുക, പോവുക എന്നുള്ളതല്ലാതെ ഒരിക്കലും ഇവിടുന്ന് കുളിക്കരുത്. ഇതിൻ്റെ താഴെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ താഴെ കുറച്ചൊരു പരന്ന ഭാഗമുണ്ട്, അവിടെ വേണമെങ്കിൽ കുളിക്കാം. ഈ വെള്ളത്തിൻ്റെ ഒരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരമൊക്കെ വന്ന് വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഈ സമയത്ത് വെള്ളം വന്ന സമയത്ത് വന്നാണ്. ഭയങ്കര വെള്ളം വന്നിരുന്നു അത്രേ, ഇപ്രാവശ്യം തന്നെ ഭയങ്കര വെള്ളം വന്നിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം അവിടെ നിന്നു, മുഖമൊക്കെ ഒന്ന് കഴുകി. ഇവിടുന്ന് ഇങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകി. അവിടെ അതിൻ്റെ മുമ്പിലൊരു കല്ലുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിരുന്നു ഞാൻ. അതിൻ്റെ മുമ്പ് കയറിയിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളം ചാടുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ഇങ്ങനെ വരില്ലേ, അതിങ്ങനെ ആസ്വദിച്ചിങ്ങനെ ഇരുന്നു. എന്താണ് അതിൻ്റെ ഫീല്, അവിടെ നിന്ന് പോരാനായിട്ട് തോന്നൂല, അത്രക്ക് ഫീലാണ്. ആ സ്ഥലത്തിനൊരു പോസിറ്റീവ് എനർജി ഉണ്ട്, ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ട്. എനിക്ക് ഇതിൻ്റെ മുമ്പൊന്നും എവിടെ പോയപ്പോഴും കിട്ടാത്തൊരു പോസിറ്റീവ് എനർജി അവിടെ നിന്ന് കിട്ടി, ഭയങ്കര പോസിറ്റീവ്. അതിന് ആ വെള്ളം തട്ടുക, എന്താ പറയുക, പ്രകൃതിയുടെ ഒരു പൂർണ്ണതയാണത് ശരിക്ക് പറഞ്ഞാൽ. അതിങ്ങനെ കാണുക, അതാണ് നമ്മൾ പറഞ്ഞ അവിടെ ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യരുത്, അതിൻ്റെ ഒരു സംഗതികൾ അറിയാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു, ഞങ്ങൾ വളരെ വൈകാതെ തന്നെ തിരിച്ചു വരുമ്പോൾ പുട്ടം മഴ. അത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര മഴ. അപ്പോഴാണ് ഇതെന്താണെന്ന് അറിയാം, ഇതിൻ്റെ ഒരു പ്രകൃതി, ഇതിൻ്റെ ഒരു മറ്റൊരു വശം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തന്നെന്നുള്ളതാണ്. അത് നിങ്ങളോട് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഴ പെയ്തത്. ഈ വഴി കൂടെയൊക്കെ മഴയത്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നം ഭയങ്കര മഴ കേട്ടോ, നല്ല വെള്ളം വന്നു. അതായത് ഒരു 5-10 മിനിറ്റ് മഴ പെയ്തപ്പോഴേക്ക് നല്ല വെള്ളം, മര്യാദ വെള്ളം വന്നു. ഈ റോഡിൽ കൂടെയൊക്കെ വെള്ളം, എല്ലാ ഭാഗത്തു കൂടിയും വെള്ളം, അങ്ങനെയൊക്കെ വന്നു. തിരിച്ചു വരുന്ന സമയത്ത് കാഞ്ഞിരപ്പുഴ ഡാമിന്ന് വ്യൂ എടുക്കാറുണ്ട്. അപ്പോഴും മഴ ആറുന്നുണ്ട്, അതിൻ്റെ ഒരു വ്യൂ കിട്ടി. നല്ല ആ വ്യൂ പോയിന്റ് നല്ല അടിപൊളി വ്യൂ. നമ്മളങ്ങനെ കരുതും, എന്തിനാ കുറേ ലക്ഷങ്ങളൊക്കെ മുടക്കി വേറെ എവിടേക്കൊക്കെ പോകണം, നമ്മളെ നാടന്നെ ഒരു മുതലല്ലേ, സൂപ്പറല്ലേ എന്ന് തോന്നിപ്പോയിട്ടോ. സത്യം പറഞ്ഞാൽ അത്രക്ക് അടിപൊളിയായിട്ട് ഉള്ള ഒരു ദിവസമായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ നിന്ന് പോയിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കാണണം. അത് ഒരിക്കലും നഷ്ടാവില്ല. ഈ സ്ഥലം അട്ടപ്പാട് തന്നെ മറ്റൊരു സൈഡാണിത്. അതായത് ശിരുവാണി ഭാഗം, അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന ഭാഗം അട്ടപ്പാടിൻ്റെ മറ്റൊരു സൈഡാണ്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം. മണ്ണാർക്കാട്ടിൽ എന്തായാലും പോകണം. മണ്ണാർക്കാട്ടിൽ പിന്നെ ആരെങ്കിലും മണ്ണാർക്കാട് എന്താണ് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ സജസ്റ്റ് ചെയ്യണം വട്ടപ്പാറ വാട്ടർഫാൾസ്. ഈ സ്ഥലം മാത്രമല്ല, അവിടേക്ക് പോണ സ്ഥലം വൈബാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എന്ത് ചെയ്യണം, ഈ സ്ഥലം സജസ്റ്റ് ചെയ്യണം. മണ്ണാർക്കാട് ആര് ചോദിച്ചാലും മണ്ണാർക്കാട് എന്താ കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയണം വട്ടപ്പാറ കാണാണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല മഴയുള്ള സമയത്ത് പോകാൻ പാടില്ല. പിന്നെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്, അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ ആന വരുന്ന സ്ഥലമാണ്, ആന വെള്ളം കുടിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. പിന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലും നല്ല മഴ പെയ്യുന്ന സമയത്ത്, നല്ല മഴ പെയ്യാൻ സാധ്യതയുള്ള സമയത്ത് ഒരിക്കലും പോരുത്. അവിടെ നമ്മൾ നിയന്ത്രിക്കാൻ ആരുമില്ല, നമ്മളെ നിയന്ത്രിക്കണം. അപ്പോൾ നമ്മൾ പോണ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കേണ്ടത് മഴ ഇല്ലാത്ത സമയം തന്നെ തിരഞ്ഞെടുക്കണം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മളെ നാട്ടിൽ തന്നെ കുറച്ച് വീഡിയോകളായിട്ട് വീണ്ടും വരാം. കാരണം നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇനി അതന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്ത സപ്പോർട്ട് വളരെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ നന്ദി. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിന് വേണ്ട സംഗതികളൊക്കെ ചെയ്യുക. അതൊന്നിപ്പോൾ ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ, അപ്പോൾ അത് വേണ്ട മാതിരി ചെയ്യുക.
അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.